ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോണത് കൂണ് വറുത്തരച്ച കറിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യം കാണാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് കൂണ് വറുത്തരച്ചത് എങ്ങനെ വെക്കണമെന്ന് നോക്കാം. ഇപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. നമ്മളൊരു 400 ഗ്രാം കൂണിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അതിന് 400 ഗ്രാം കൂണിന് ഒരു 1/2 കപ്പ് തേങ്ങയാണ് ആവശ്യം. അപ്പം നമുക്ക് ആദ്യം കൂൺ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിപ്പിക്കൂണാണ്. ഞങ്ങളുടെ നാട്ടിലെ തന്നെ ചിപ്പിക്കൂൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു 400 ഗ്രാം ഉണ്ട്. നമുക്കിത് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കീറി ഇടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഓരോ ഇതളകളായിട്ട് ഇതള വിളർത്തി എടുക്കണം. ഓരോന്നോരോന്നായിട്ട് വിടിയിച്ച് എടുത്തിട്ട് നമുക്കിത് കീറി ഇടണം. ഇതിൻ്റെ സ്റ്റമ്പ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അറ്റത്ത് കാണുന്ന ആ ഒരു ചെറിയ പോർഷൻ ഉണ്ട്, അത് മാത്രം മുറിച്ച് കളഞ്ഞാൽ മതി. നമുക്കിതിൻ്റെ കീറി എല്ലാ കൂണും ഇതുപോലെ കീറിയെടുക്കണം. വളരെ എളുപ്പമാണ് കൂണ് കറി വയ്ക്കാൻ, പെട്ടെന്ന് റെഡിയാവും. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. നമുക്കിങ്ങനെ എല്ലാ കൂണും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കോണ് നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കീറി വെച്ചിട്ടുള്ള കൂണ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റ് വെച്ചേക്കണം. എന്നിട്ട് അതിനുശേഷം ഒരു 3-4 പ്രാവശ്യം വെള്ളത്തിലിട്ട് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. ഇത് കഴുകി വാരി വെച്ചതാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് പോണത്. നന്നായിട്ട് തിരുമി കഴുകുക. വല്ല വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് കഴുകുന്നത്. ഇനി നമുക്ക് അരപ്പിനുള്ള തേങ്ങ വറുക്കാൻ തുടങ്ങാം. തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ആദ്യം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ചുവന്നുള്ളി, 1/4 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1/2 കപ്പ് തേങ്ങ, അത്രയും ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. 1-2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചുവക്കനെ വറുത്ത് കിട്ടണം. ഒട്ടും കരിഞ്ഞു പോകരുത്, തേങ്ങ കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കീറിയിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂണിൻ്റെ കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ചധികം നിൽക്കുന്നതാണ് നല്ലത്. ടേസ്റ്റ് കൂടാൻ അതാണ് ഏറ്റവും നല്ലത്. നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി മുളക് പൊടിയല്ല. നമ്മൾ ലാസ്റ്റ് ഇനി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവ് കൂടി നോക്കിയിട്ട് വേണം ഇതിൽ ചേർക്കുന്ന മുളക് പൊടിയുടെ അളവ് തീരുമാനിക്കാൻ. അപ്പോൾ നമുക്കിതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
എല്ലാം നന്നായിട്ട് ചെറുതീല് കിടന്നിട്ട് വറുത്തെടുക്കണം. നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് കരിഞ്ഞു പോവാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചട്ടിയുടെ ചൂടുകൊണ്ട് തന്നെ പൊടികളെല്ലാം നന്നായിട്ട് വറുത്തിട്ടു. നമുക്കിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയോടി ചേർത്തിട്ട് ഇതുപോലെ തന്നെ സെയിം വറുത്തിട്ട് ഈ തേങ്ങ ചൂടാറാൻ വെക്കണം. തേങ്ങ ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചു കിട്ടണം. എന്നിട്ടാണ് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കലും ചൂടോടുകൂടി അരയ്ക്കാൻ പാടില്ല. ചൂടോടി ഇടി അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടനവധി അപകടങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചൂടാറിയതിന് ശേഷം മാത്രം അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൂണ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മഞ്ഞൾ വെള്ളത്തിലിട്ട് 3-4 പ്രാവശ്യം കഴുകിയെടുത്തതാണിത്. ഇനി ഇതിലേക്ക് ഒരു 2-3 ചുവന്നുള്ളി കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4 വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെച്ച് വേവിച്ച് അവ എന്താ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരണം. ഇപ്പോൾ കോണിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റി നമുക്ക് ആവശ്യത്തിനുള്ള ചാറായി കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഇറക്കാനായിട്ട്. നമുക്ക് തുറന്നു നോക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി കൂണൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള അരപ്പൊടി ചേർത്ത് കൊടുക്കണം. അരപ്പും ബാക്കി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ചാറുണ്ടാക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് വറുത്തിട്ട് അരച്ചത് കൊണ്ട് തന്നെ പച്ചച്ചോവയൊന്നും വരാനില്ല. എന്നാലും ഒന്ന് തിളപ്പിച്ചിട്ട് വേണം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുകും ഒരു 2-3 ചുവന്നുള്ളി വറ്റൽമുളക് വേപ്പില ഇത്രയും കൂടി ഇട്ടിട്ട് കടുക് തളിച്ചിടാം. ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. നേരത്തെ നോക്കിയപ്പോൾ എരിവ് ഇത്തിരി കുറവായിരുന്നു, അതുകൊണ്ടാണ് മുളക് പൊടി ചേർത്തത്. ഇനി നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ കറിയിലേക്കായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി അത്രയും ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്ക് എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കൂണ് വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.